ഗുഡ് മോർണിംഗ് മൈ ഡിയർ ഫ്രണ്ട്സ്. എല്ലാവർക്കും ടോം സൂപ്പർ ടിപ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ കൊറോണ കാലത്ത് വെറുതെ സമയം കളയുന്നവർക്ക് വേണ്ടി നല്ലൊരു വരുമാന മാർഗമാണ് ആട് വളർത്തൽ. എന്നോടൊപ്പം ഇവിടെയുള്ള ക്ഷീരകർഷകൻ ഷിജോ നിങ്ങളോട് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, ആട് വളർത്തൽ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. ഞാൻ 2 ജമുനാപ്പേരി ആടുകളെ വെച്ചാണ് ഞാൻ തുടക്കം കുറിച്ചത്. ആട് വളർത്തൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഭക്ഷണ രീതികളാണ്. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയങ്ങളിൽ അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. അത് അവർക്ക് ഇഷ്ടമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും കറുകമ്പുല്ല് അങ്ങനെയുള്ള ഇത് മാത്രമേ നമ്മൾ ചെത്തി കൊടുക്കാൻ പാടുള്ളൂ. അധികം അരം പോലുള്ള പുല്ലുകളൊന്നും കൊടുക്കാൻ പാടില്ല. അതിന് ദഹനം കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ കൊടുക്കണം. പിന്നെ അവർക്ക് വെള്ളമാണെങ്കിലും കൊടുക്കുന്നത് അധികം അരി ഭക്ഷണങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ദഹനക്കുറവുകളുണ്ടാവും. അവർക്ക് വെള്ളവും അധികം പുളിക്കാതെയുള്ള വെള്ളങ്ങൾ കൊടുക്കണം. അവർക്ക് രാവിലെ ആണെങ്കിൽ പുറത്ത് നല്ല ശുദ്ധവായു കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് മേയുവാൻ വിടണം. പിന്നെ അവരുടെ പാല് ഏറ്റവും കുട്ടികൾക്ക് ഔഷധ ഗുണമുള്ളതാണ്. പിന്നെ പറയാനുള്ളത്, ആട് വളർത്തലിൽ ഒരു സാധനവും നമുക്ക് നഷ്ടമാവില്ല. അവർക്ക് ഉള്ള ആട്ടിൻ കാഷ്ടമാണെങ്കിൽ പോലും കിലോ 20 രൂപ നിരക്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ പറയാനുള്ളത്, അവരുടെ മൂത്രമാണെങ്കിലും കീടനാശിനികളായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പാലുൽപ്പന്നങ്ങൾ കുട്ടികൾക്ക് നല്ല പ്രതിരോധ ശക്തിയുള്ള പാലാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്. വിഷാംശമുള്ള പാലാണ്. ഇത് നമ്മൾ വീടുകളിൽ ആടുകളെ വളർത്തുന്നുണ്ടെങ്കിൽ, ഒരു ആടിനെ വളർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പ്രയോജനകരമാണ്. ശുദ്ധമായ പാല് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഒരു ആടിനെ വളർത്തുന്നതിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. പിന്നെ പറയാനുള്ളത്, എന്തെങ്കിലും ഈ ആട് വളർത്തലിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്ന നമ്പർ 7907615168. ഒന്നുകൂടി പറയാം, 7907615168. നന്ദി. നമ്മുടെ കുമ്പളങ്ങിയിലുള്ള ക്ഷീരകർഷകൻ സിജോ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. വെറും 2 ആടുകളിൽ തുടങ്ങി അദ്ദേഹത്തിന് ഇന്ന് 24ഓളം ആടുകളുള്ള ഒരു ഫാമായി വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. കൂടാതെ കുഞ്ഞുങ്ങളെയും വിൽപ്പനയിലൂടെയും അദ്ദേഹത്തിന് ഒരു വരുമാനം ലഭിക്കുന്നുണ്ട്. ഈ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്കും ഇത് തുടങ്ങുവാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമ്മൾക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.